ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ നാടൻ ഒരു ബീഫ് കറി ഉണ്ടാക്കിയാലോ? നല്ല ഉരുളക്കിഴങ്ങും ക്യാരറ്റും ഗ്രീൻ പീസും ബീഫും എല്ലാം കൂടെ തേങ്ങാപ്പാലിൽ കുക്ക് ചെയ്ത് നല്ല വെള്ളയപ്പത്തിൻ്റെ കൂടെയും അപ്പത്തിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റിയ ബീഫ് കറി. അപ്പോൾ നമുക്ക് ആ ഫസ്റ്റ് സ്റ്റെപ്പായിട്ട് ബീഫ് വേവിക്കാനുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഞാനിപ്പോൾ ഒരു 15 അല്ലി ചെറിയുള്ളി എടുത്തിട്ടുണ്ട്, ഒരു വലിയ കഷ്ണം ഇഞ്ചി, പിന്നെ ഒരു 10 പച്ചമുളക്, ഒരു 5-6 അല്ലി വെളുത്തുള്ളി, 1 ടീസ്പൂൺ പെരുംജീരകം, 2 ബേലീഫ്, 4 ഏലക്കായ, 3 ഗ്രാമ്പു, 1 കഷ്ണം പട്ട, കറുവപ്പട്ട, പിന്നെ 1 കിലോ നല്ല ബീഫ്. കുറച്ച് കണ്ടോ, വലിയ കഷ്ണമായിട്ടാണ് ഞാൻ മുറിച്ച് വെച്ചേക്കുന്നത്. നമുക്കിതെല്ലാം കൂടെ ചേർത്ത് ഉപ്പും കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് ബീഫിനെ ഫസ്റ്റ് നമുക്കൊന്ന് കുക്ക് ചെയ്ത് എടുക്കണം. ഇപ്പോൾ ഒരു പ്രഷർ കുക്കർ എടുക്കുക, അതിനകത്തോട്ട് നമ്മൾ കണ്ടോ കുറച്ച് വലിയ കഷ്ണമായിട്ട് മുറിച്ച് വെച്ച് ബീഫിനെ ഇട്ട് കൊടുക്കുക. ഇതിപ്പോൾ ഞാൻ പറഞ്ഞു 1 കിലോ ബീഫിനുള്ള ഇൻഗ്രീഡിയൻസ് ആണ് ഞാൻ പറഞ്ഞു തരുന്നത്. പിന്നെ നമുക്ക് അതിനകത്തോട്ട് സ്പൈസസ് ആയിട്ട് ഉള്ള ബേ ലീഫ്, 1 കഷ്ണം കറുവപ്പട്ട, 2-3 ഏലക്കായ, ഗ്രാമ്പു, പിന്നെ 1 ടീസ്പൂൺ പെരുംജീരകം, പിന്നെ പച്ചമുളക്, വെളുത്തുള്ളി, ചെറിയ ഉള്ളി, ഇഞ്ചി. പിന്നെ നല്ലൊരു ഫ്ലേവർ കിട്ടണ്ടേ? ആഹാ, ആ കറിവേപ്പില ചേർത്തില്ലെങ്കിൽ പിന്നെ എന്താ ബീഫ് കറിയുടെ ടേസ്റ്റ്? നമ്മുടെ നാടൻ കറിവേപ്പില, ഇതിപ്പോൾ ഇവിടെ വീട്ടിലുണ്ടായത് കാരണം നല്ല ഫ്രഷ് കറിവേപ്പിലയാണ്. അതും കൂടെ ഇട്ട് കൊടുക്കുക. പിന്നെന്താ വേണ്ടേ? ഉപ്പ് വേണ്ടേ? ഉപ്പും ആവശ്യത്തിന് വെള്ളവും ഒഴിച്ചിട്ട് വേണം നമുക്കിതിനെ കുക്ക് ചെയ്തെടുക്കാനായിട്ട്. അപ്പം ഇങ്ങനെ കുക്ക് ചെയ്യുന്നതിൻ്റെ ഗുണം എന്താന്ന് വെച്ചാൽ, ആ ഇതിൻ്റെയൊക്കെ ഫ്ലേവേഴ്സ് ബീഫിലും ആ സ്റ്റോക്കിലും നന്നായിട്ട് ഉണ്ടാവും. പിന്നെ നമ്മൾ ലാസ്റ്റ് തേങ്ങാപ്പാലൊക്കെ ചേർക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് വെള്ളം, അധികം വെള്ളം വേണ്ട, എന്ന് വെച്ചാൽ ബീഫിൽ നിന്നും വെള്ളം ഇറങ്ങാതെ എല്ലാവർക്കും അറിയാവുന്നതാണ്. എന്നിട്ട് നമ്മൾ പ്രഷർ കുക്കറിൽ ഒരു 10 മിനിറ്റ് വിസിൽ, അത് ഓരോ ബീഫിൻ്റെ വേവ് അനുസരിച്ചിരിക്കും. ഇപ്പോൾ ഇത് എളുപ്പം വേവുന്ന ബീഫ് ആയതുകൊണ്ട് ഞാനിപ്പോൾ ഒരു 10 മിനിറ്റ് പ്രഷർ കുക്കറിൽ വെക്കുന്നുള്ളൂ. വിസിൽ വന്നു കഴിഞ്ഞിട്ട് നമ്മളൊരു മീഡിയം തീയിൻ്റെ ഹീറ്റിലിട്ടിട്ട് നമുക്കതിനെ കുക്ക് ചെയ്ത് എടുക്കാം. അപ്പോൾ ആ സ്പൈസസിൻ്റെയും ചെറിയ ഉള്ളി, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചിയുടെ ഒക്കെ ഫ്ലേവർ ആ സോസിൽ നന്നായിട്ട് കിട്ടിക്കോളും. നമ്മുടെ ആ കറിക്ക് നല്ലൊരു സ്വാദും കിട്ടും. ആ അപ്പത്തിൻ്റെ കൂടെ കഴിക്കാനായിട്ട് ആ ബീഫ് കറിയിൽ നല്ലൊരു സ്വാദും കിട്ടും. അപ്പം ഞാൻ ഇതിനെ പ്രഷർ കുക്കറിൽ ഒന്ന് വേവിക്കാൻ വെക്കാൻ പോവാം. അപ്പം ഞാൻ ആ പ്രഷർ കുക്കർ ഒന്ന് തുറന്നു നോക്കട്ടെ. നമ്മുടെ ബീഫൊക്കെ എത്രയായിരുന്നു കണ്ടോ, ആ ബീഫൊക്കെ ആ ഇതിൽ കിടന്ന് വെന്ത് ഒരുമാതിരി സോഫ്റ്റ് ആയിട്ടുണ്ട്. പക്ഷെ കുറച്ചും കൂടെ ബീഫ് വേവാനുണ്ട്. അതിന് നമുക്കിനി പച്ചക്കറിയൊക്കെ ഇട്ടിട്ട് തേങ്ങാപ്പാലിൽ വേണം വേവിച്ചെടുക്കാനായിട്ട്. ഇനി ഇപ്പോൾ ആ പ്രോസസ്സിലോട്ട് നമുക്ക് പോകാം. അപ്പം ഞാനൊരു പാനിൽ വെളിച്ചെണ്ണ, 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടാക്കിയിട്ടുണ്ട്. അതിനകത്തോട്ട് ചെറുതായിട്ടരിഞ്ഞ ആ സവോള, സ്ലൈസ് ചെയ്ത് 2 സവോള. ഇപ്പോൾ വലിയ സവോള ആണെങ്കിൽ 1 സവോള യൂസ് ചെയ്താൽ മതി. ഇപ്പോൾ മീഡിയം സൈസ് ആയതുകൊണ്ട് ഞാൻ 2 സവോള യൂസ് ചെയ്തു. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് കുറച്ച് കറിവേപ്പില, 1-2 കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി സവാള ഒന്ന് ലൈറ്റ് ബ്രൗൺ എന്ന് പറഞ്ഞാൽ ആവണ്ട, ഒന്ന് അതിൻ്റെ പച്ചക്കറിയൊക്കെ മാറി ഒന്ന് വാടി വരട്ടെ, അതുവരെ ഒന്ന് വഴിച്ചു വരട്ടെ. സവാളയൊക്കെ ഒരുമാതിരി ഒന്ന് വാടി ഒരു ലൈറ്റ് ബ്രൗൺ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് പൊടികൾ, അതായത് മല്ലിപ്പൊടി, കാശ്മീരി ചില്ലി പൗഡർ, ഗരം മസാല പൊടി, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, അതെല്ലാം ഇട്ട് കൊടുക്കാം. എന്നിട്ട് ആ പൊടികളെ ഒന്ന് വഴറ്റിയെടുക്കണം. നമ്മൾ പച്ചമുളക് ഓൾറെഡി ആഡ് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് കാശ്മീരി ചില്ലി പൗഡർ യൂസ് ചെയ്തേക്കുന്നത്. ഇനി ഇതിനകത്തോട്ട് നമുക്ക് ആ ഉരുളക്കിഴങ്ങ്, ഉരുളക്കിഴങ്ങ് നമുക്ക് വേവിക്കണ്ടേ. ഇനി ആ ബീഫ് വേവിച്ച് ആ വെള്ളത്തിൽ തന്നെ വേണം ഉരുളക്കിഴങ്ങിനെ നമുക്ക് വേവിച്ചെടുക്കാൻ. അതിൻ്റെ കൂടെ ബാക്കി പച്ചക്കറികളും കൂടെ ഇട്ട് നമുക്ക് കുക്ക് ചെയ്ത് എടുക്കണം. അപ്പോഴാ ബീഫിൻ്റെ സ്റ്റോക്കിൽ വേവിക്കുമ്പോൾ അതിലും തേങ്ങാപ്പാലിലുമാണ് ഞാൻ വേവിക്കാൻ പോകുന്നത്. അപ്പം നല്ലൊരു ഫ്ലേവർ ആ പച്ചക്കറി കഷ്ണത്തിൽ കിട്ടും. അപ്പം ഞാൻ ആ ബീഫ് വേവിച്ച് ആ വെള്ളം ആഡ് ചെയ്ത് കൊടുത്തു. ഈ കറിയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ,
ഈ വെജിറ്റബിൾസിനാണ് ഏറ്റവും നല്ല ടേസ്റ്റ് കിട്ടുക ഈ കറിയിൽ. ബീഫിലും ടേസ്റ്റ് ഈ വെജിറ്റബിൾസിനായിരിക്കും. അതായത് ആ ബീഫിൻ്റെ ടേസ്റ്റ് നന്നായിട്ട് പൊട്ടറ്റോയിലൊക്കെ ചെല്ലുമ്പം വളരെ നല്ലൊരു ടേസ്റ്റാണ്. ഇനി നമുക്ക് തേങ്ങാപ്പാൽ. ഇപ്പം ഞാൻ ഇവിടെ തേങ്ങാപ്പാൽ പൊടിയാണ് കലക്കി ചേർക്കുന്നത്. ഇവിടെ ഞങ്ങൾക്ക് അങ്ങനെ തേങ്ങ കിട്ടാനും പിഴിഞ്ഞെടുക്കാനും ഒക്കെ വിഷമമാണ്. അപ്പം നാട്ടിലൊക്കെ ആകുമ്പോൾ എല്ലാവരും ആ തേങ്ങയാണ് തേങ്ങാപ്പാലിൻ്റെ തേങ്ങ പിഴിഞ്ഞ രണ്ടാം പാലിൽ വേണം ഇത് കുക്ക് ചെയ്ത് എടുക്കാനായിട്ട്. അതൊന്ന് ശ്രദ്ധിക്കണം. അപ്പോൾ ആ ബീഫിൻ്റെ ടേസ്റ്റും തേങ്ങാപ്പാലിൻ്റെ ടേസ്റ്റും ഇതെല്ലാം ആ കറിയിൽ വരും. ഇതിൽ കിടന്ന് ഇനി നമുക്കൊന്ന് തിളച്ച് ചെയ്യുമ്പം തീ ഒന്ന് മീഡിയം ആക്കിയിട്ട് നമുക്ക് പൊട്ടറ്റോ ഒന്ന് മുക്കാൽ വേവാവുന്നവരെ വേവിച്ചെടുക്കാം. ഞാൻ മൂടി വെച്ച് വേവിക്കാൻ പോവാം. ഒരു നമ്മൾ ഉരുളക്കിഴങ്ങ് ചേർത്തിട്ട് ഒരു 10 മിനിറ്റായി. ഉരുളക്കിഴങ്ങ് ഇങ്ങനെ ഒരുമാതിരി വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്ത് ക്യാരറ്റും കൂടെ ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പം ഞാനിപ്പോൾ ഇതിനകത്തോട്ട് ക്യാരറ്റ് ഒരു 3 ഉരുളക്കിഴങ്ങും 2 ക്യാരറ്റുമാണ് ഞാൻ എടുത്തിരുന്നത് അന്നേരം. അതിൽ അപ്പോൾ ക്യാരറ്റും കൂടി ഇപ്പം ഞാൻ ആഡ് ചെയ്തു. ഇനി ക്യാരറ്റും ഇതിനകത്ത് കിടന്ന് ഒന്ന് വെന്ത് വരട്ടെ. ഒരു 5 മിനിറ്റും കൂടെ കഴിഞ്ഞു. അപ്പം നമ്മുടെ ക്യാരറ്റും ഒക്കെ വെന്തിട്ടുണ്ട്. പൊട്ടറ്റോയും ക്യാരറ്റും ഒക്കെ ഓൾമോസ്റ്റ് വെന്തിട്ടുണ്ട്. പക്ഷെ കുറച്ചും കൂടെ വേവാനുണ്ട്. അപ്പം അതിനിനി എന്താ വേണ്ടേ? ഇനി നമ്മൾ ആ കുക്ക് ചെയ്ത് വെച്ച ബീഫും കൂടി ഇതിനകത്ത് ചേർക്കണ്ടേ? അപ്പോഴേ എല്ലാ ഫ്ലേവേഴ്സും കൂടെ ബ്ലെൻഡ് ചെയ്ത് കിട്ടുള്ളൂ. അപ്പം ഇനി ആ പ്രോസസ്സാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. ഇതിനകത്തോട്ട് നമുക്ക് ബാക്കി ആ ബീഫും അതിൻ്റെ കുറച്ച് സ്റ്റോക്കും കൂടെ ഉണ്ട്. നമ്മൾ കുറച്ച് സ്റ്റോക്കേ നേരത്തെ ഉപയോഗിച്ചിരുന്നുള്ളൂ. അപ്പം ബാക്കി ആ പ്രഷർ കുക്കറിലുള്ളത് മുഴുവൻ നമുക്ക് ഇതിനകത്തോട്ട് ട്രാൻസ്ഫർ ചെയ്യാം. എന്നിട്ട് ഇതെല്ലാം കൂടെ ഒരു 10 മിനിറ്റും കൂടെ ഒന്ന് മിക്സായി കുക്കായി വരട്ടെ. പ്രഷർ കുക്കറിലുള്ളതെല്ലാം വടിച്ച് ഇതിനകത്തോട്ട് ആഡ് ചെയ്യണം. എന്നിട്ട് അതിനെ യോജിപ്പിക്കുക. നമ്മൾ അപ്പത്തിനും ചപ്പാത്തിക്കും ഒക്കെ ആകുമ്പോൾ കുറച്ച് ഗ്രേവി വേണമല്ലോ. പക്ഷെ ഇത് കുറച്ച് നീണ്ട ഗ്രേവിയാണ്. നമ്മൾ ലാസ്റ്റിന് തലപ്പാൽ ആഡ് ചെയ്യുമ്പോൾ അത് കറക്റ്റാവും. ഇപ്പം നമ്മൾ ഓൾമോസ്റ്റ് എല്ലാം ആഡ് ചെയ്തു. ഇനിയും ഗ്രീൻ പീസും തലപ്പാലും ആഡ് ചെയ്യണം. ആ പ്രോസസ്സ് നമുക്ക് ചെയ്യാം. അതിന് മുമ്പ് ഇതിനെ ഒന്ന് എല്ലാം കൂടെ മിക്സ് ചെയ്ത് ഇതിനെ കുക്ക് ചെയ്ത് എടുക്കട്ടെ. ഇപ്പോൾ ഒരു 10 മിനിറ്റോളം കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം നമ്മുടെ ആ ക്യാരറ്റും ഒക്കെ പൊട്ടറ്റോയും ഒക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് നമുക്ക് ഗ്രീൻ പീസ്. ഈ ഗ്രീൻ പീസൊക്കെ ഓപ്ഷണലാണ്, വേണമെങ്കിൽ ആഡ് ചെയ്താൽ മതി. ഞാൻ ജസ്റ്റ് ഒരു കളർഫുൾ ഒരു ബീഫ് സ്റ്റൂ ബീഫ് കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചുകൊണ്ടാണ് ഇതൊക്കെ ചേർത്തത്. ഇനിയിപ്പം ആ പീസും കൂടെ ഒന്ന് വെന്ത് കിട്ടണം. അതിനും ഒരു 2 മിനിറ്റ്സ് നമുക്കതിനെ മൂടി വെച്ച് വേവിക്കും. ഇപ്പോൾ ഗ്രീൻ പീസും ഒക്കെ വെന്തിട്ടുണ്ടാവും. ഞാൻ അതിനകത്തോട്ട് തലപ്പാലിൽ ഞാനിപ്പോൾ ഏകദേശം ഒരു 1 കപ്പ് തലപ്പാൽ എടുത്തിട്ടുണ്ട്. അതിനകത്തോട്ട് 1 ടീസ്പൂൺ കോൺഫ്ലവറും കൂടെ മിക്സ് ചെയ്തിട്ട് വേണം നമുക്ക് ഇതിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പം ആ ഗ്രേവി ഒന്ന് തിക്കായിട്ട് വരുകയും ചെയ്യും, നമുക്ക് കറക്റ്റ് കൺസിസ്റ്റൻസി കിട്ടുകയും ചെയ്യും. അത് കഴിയുമ്പോൾ നമുക്ക് അടുപ്പങ്ങ് ഓഫ് ചെയ്യാം. എന്നിട്ട് ആ 1/2 ടീസ്പൂൺ വിനീഗറും കൂടെ അതിൻ്റെ മുകളിൽ ഒഴിച്ചു കൊടുത്താൽ നമ്മുടെ നാടൻ അപ്പത്തിനും ചപ്പാത്തിക്കൊക്കെ പറ്റിയ ബീഫ് സ്റ്റൂ അല്ലെങ്കിൽ ബീഫ് കറി റെഡി ആയിട്ടുണ്ടാവും. ഇപ്പം ഞാനത് സെർവ് ചെയ്യുന്നതും കൂടെ കാണിച്ചു തരാം. ഇപ്പം അതിൻ്റെ കൺസിസ്റ്റൻസി നോക്ക്, നമുക്ക് കറക്റ്റ് എന്നാൽ അധികം കുറുകലില്ല, എന്നാൽ ആവശ്യത്തിന് ചാറ് വേണം. ഇതിന് കുറച്ച് ഗ്രേവി വേണമല്ലോ നമുക്ക് അപ്പം തന്നെ പൊറോട്ടയ്ക്കൊക്കെ മുക്കി കഴിക്കാനായിട്ട് ചപ്പാത്തിക്കൊക്കെ. അപ്പം അതിനുള്ള ഗ്രേവി ആയിട്ടുണ്ട്. ഇനി ലാസ്റ്റ് ഫൈനലായിട്ട് ഇച്ചിരി വിനീഗർ, ഏകദേശം ഒരു 1/2 ടീസ്പൂൺ. നമ്മൾ പൊട്ടറ്റോ അങ്ങനെ ഒന്ന് അല്ല ടൊമാറ്റോ ഒന്നും ആഡ് ചെയ്യുന്നില്ല. അപ്പം അതിന് പകരം ഒരു ചെറിയ ഒരു ഇതൊക്കെ ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു വിനീഗർ ആഡ് ചെയ്തു. ഇനി ഇതിനകത്തോട്ട് ഒരു നുള്ള് പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ ഒരു നുള്ള് പഞ്ചസാരയും കൂടി ഇട്ട് കൊടുത്തു. അപ്പം നിങ്ങൾക്ക് ഈ നാടൻ ബീഫ് കറി ഇഷ്ടമായെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ആ നോട്ടിഫിക്കേഷൻ ബെല്ലും ഒന്ന് പ്രസ് ചെയ്തേക്കണേ. ഞാൻ ഈ നാടൻ ബീഫ് കറി നല്ല വെള്ളയപ്പത്തിൻ്റെ കൂടെയാണ് സെർവ് ചെയ്തേക്കുന്നത്. വെള്ളയപ്പത്തിൻ്റെ കൂടെയാണ് ഏറ്റവും നല്ല കോമ്പിനേഷൻ. പിന്നെ ചപ്പാത്തിയുടെയും കൂടെ പോകും. ചപ്പാത്തി, പൊറോട്ട, ഇടിയപ്പം. ഓക്കെ.